ഹായ് ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നൊരു ഇഫ്താർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു എഗ് സാൻഡ്വിച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് സവാളയും ഒരു പച്ചമുളകും എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. അതായത് ചോപ്പിലിട്ടൊന്ന് നന്നായിട്ട് ചോപ്പ് ചെയ്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ബൗളിലോട്ട് അപ്പോൾ നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് എഗ്ഗാണ്. ഒരു 5 എഗ്ഗാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബ്രെഡാണ്. അതൊന്ന് സെൻറ്റർ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബ്രെഡ് എടുക്കുക. ആ ഒരു ബാറ്ററിൽ ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നേരെ പാനിലോട്ട് വെച്ച് കൊടുക്കുക. എല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് രണ്ട് സൈഡ് ആവാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് മടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ നോമ്പുതിർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ഇട്ട് വരാം. താങ്ക് യു.